അവൻ മിസ്സിലടിച്ചതാ. ചാട് ദൈവമേ. അയ്യോ. ഹായ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒമാനിലെ ഏറ്റവും മനോഹരമായ പ്രകൃതി സൃഷ്ടികളിലൊന്നായ വാദി ഷാബിലേക്കാണ്. പ്രകൃതി സ്നേഹികൾക്കും സാഹസികമായി യാത്ര ചെയ്യുന്നവർക്കും ഏറെ പ്രിയങ്കരമായ വാദി ഷാബ് ഒരു വേറിട്ട യാത്രാനുഭവം തരുന്നതാണ്. മനോഹരമായ പർവ്വതങ്ങളും രഹസ്യ ഗുഹകളും വെള്ളക്കെട്ടുകളും നിറഞ്ഞ ഒരു അത്ഭുത യാത്രയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മസ്കറ്റിൽ നിന്നും ഏകദേശം 140 കിലോമീറ്റർ അകലെയാണ് വാദി ഷാബ്. പുലർച്ചെ 4:30 തന്നെ ഞങ്ങൾ 2 വണ്ടികളിലായി വാദി ഷാബിലേക്കുള്ള യാത്ര തുടങ്ങി. ഏകദേശം 2.5 മണിക്കൂർ നീണ്ട യാത്രയാണ് വാദി ഷാബിലേക്കുള്ളത്. രണ്ടര മണിക്കൂർ നീണ്ട ദീർഘയാത്രയ്ക്ക് ശേഷം വാദി ഷാബിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ ഞങ്ങളെത്തി. ഈ കാണുന്ന ചെറിയ ബോട്ടിൽ തുടങ്ങുന്നതാണ് വാദി ഷാബിലെ ട്രെക്കിങ്ങിൻ്റെ തുടക്കം. ഈ ചെറിയ യാത്ര പിന്നിട്ടാൽ ഏകദേശം 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ട്രെക്കിംഗ് തുടങ്ങാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പച്ചപ്പുള്ള വൃക്ഷങ്ങളും പഴങ്ങൾക്കായുള്ള കൃഷിയിടങ്ങളും. ഒമാനിലെ ഈ പ്രദേശം പച്ചപ്പുള്ളതിന് കാരണം പ്രാചീന കാലം മുതലേ ഇവർ ഉപയോഗിച്ചു പോകുന്ന ജലസേചന സംവിധാനം തന്നെയാണ്. ചെറുതും വലുതുമായ കൃഷിയിടങ്ങളിൽ കൂടിയാണ് യാത്ര. ആ യാത്ര കുറച്ചു ദൂരം പിന്നിട്ടാൽ നമ്മളെ തന്നെ വിസ്മയിപ്പിക്കുന്ന വലിയ ജലാശയങ്ങളും വലിയ പർവ്വതങ്ങളും തന്നെ കാണുവാൻ സാധിക്കും. പാറപാകിയ നടപ്പാതയിലൂടെ നീങ്ങുമ്പോൾ തണുപ്പുള്ള പച്ചപ്പും ചെറിയ നീരുറവകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം 1 മണിക്കൂറത്തെ ട്രെക്കിങ്ങിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് ഈ ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിലേക്കാണ്. ട്രെക്കിങ്ങിൻ്റെ എല്ലാ ക്ഷീണവും മാറ്റിവെച്ച് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ലൈഫ് ജാക്കറ്റിൻ്റെ കാര്യം പറയാൻ മറന്നു. തുടക്കത്തിൽ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് തന്നെ ലൈഫ് ജാക്കറ്റ് റെൻറ്റിന് വാങ്ങാം. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്തവർ നല്ല നീന്തൽ പരിചയമുണ്ടെങ്കിൽ മാത്രമേ ഈ വെള്ളക്കെട്ടുകളിൽ ഇറങ്ങാൻ പാടുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷകമായ വെള്ളച്ചാട്ടം. പക്ഷേ അതിന് വലിയ സാഹസികത തന്നെ വേണം. ഈ ചെറിയ ദ്വാരത്തിലൂടെ അകത്തേക്ക് കയറിയാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ഇനിയുള്ള കാഴ്ചകൾ പറയുന്നതിനേക്കാൾ നല്ലത് അവിടുത്തെ ശരിക്കുമുള്ള ആംബിയൻസ് കേൾക്കുക തന്നെയാണ്. അയ്യോ ഓനെ നമ്മുടെ ചങ്ങേ ഇവിടെ ചവിട്ടാ പിടിക്കണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ അടിയിലോട്ട് തുണയല്ലേ? അടിയിലൊന്നും നോക്കണ്ട. പോലെ ഓക്കെ പോയാ കാനി കിട്ടി. അടി നോക്കണ്ട. അടി പോയാ നോക്കിയാ തീർന്ന്. 5 കൂടെ പറയാം. 5 അടി നോക്കുക. നമുക്ക് പോവാം. ഇത് വെള്ളത്തിൽ മുങ്ങിയാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ ഈ റെക്കോർഡ് ചെയ്ത് വെള്ളത്തിൽ മുങ്ങി കിടക്കട്ടെ. അവിടെ ഒന്ന് കാണിച്ചിട്ട് കൂടെ ഇടാം.
ഇത് എങ്ങനെ പിടിക്കും? Oh my god. Yo. Ay, no. Wah, aku segini. Ada. Apa yang dulu po? Good. Wait. Oh. തലക്കുള്ളൂ. ആയപ്പോ ഓരോ തലക്കുള്ള